ഹരേ രാമ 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 ഹരെ ഹരെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ലൈവ് പോകാനായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായി, അതുകൊണ്ടാണ് സോറി. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് 3-ാം അധ്യായം ശ്ലോകം 6 ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് ഈ ശ്ലോകങ്ങളിൽ. ഇപ്പൊ ഇനി 6 മുതൽ ഇനി 27ഓളം ശ്ലോകങ്ങളിൽ ഈ ഭഗവാന്റെ ഓരോ അവതാരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവ പ്രഥമം ദേവഃ കൗമാരം സർഗമാശ്രിതഃ ചചാര ദൃശ്യരം ബ്രഹ്മ ബ്രഹ്മചര്യാമഖണ്ഡിതം. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മ ബ്രഹ്മചര്യാമഖണ്ഡിതം. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മ ബ്രഹ്മചര്യാമഖണ്ഡിതം. 2-3 പേര് ചൊല്ലിക്കോളൂ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുച്ഛരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ശരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതാഃ ചചാര ദുശ്ചര്യം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിനി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പ്രഥമം ദേവഃ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതഃ ചചാര ദുശ്ചര്യം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. ഹരേ കൃഷ്ണ.
हरे कृष्णा। ओम नमो भगवते वासुदेवाय। स एव प्रथमं देवः कौमारं सर्गमाश्रितः चचार दुश्चर्यं ब्रह्मा ब्रह्मचर्यमखण्डितम्। हरे कृष्णा। हरे कृष्णा। ഹരേ കൃഷ്ണ. ബാക്കിയുള്ളവർക്ക് ഇനി അടുത്തൊരു ശ്ലോകം കൂടി ഉണ്ട്, അപ്പോൾ ചൊല്ലാം. എല്ലാവരും അതുപോലെ തന്നെ കൈ അതുപോലെ തന്നെ വെച്ചോളൂ. അടുത്ത ശ്ലോകം ഞങ്ങൾക്ക് അവസരം തരാം. നമുക്കതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സഹ ആ ഏവ നിശ്ചയമായും പ്രഥമം ദേവ പരമപുരുഷൻ കൗമാരം കുമാരന്മാർ അവിവാഹിതർ സർഗം സൃഷ്ടി ആശ്രിതമായി അഥവാ വിധേയമായി ചചാര നിർവഹിച്ചു അഥവാ അനുഷ്ഠിച്ചു ദുശ്ശരം നിർവഹിക്കാൻ വളരെ പ്രയാസമേറിയ ബ്രഹ്മൻ പദവിയിലുള്ള ബ്രഹ്മചര്യം നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ വിധേയത്തോടെ സാക്ഷാത്കരിക്കുക. അഖണ്ഡിതം നിർവിഘ്നം. വിവർത്തനം. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവന് 4 കുമാരന്മാർ ഉണ്ടായിരുന്നു, അവിവാഹിതരായിട്ടുള്ളവർ. അഖണ്ഡിതമായ ബ്രഹ്മചര്യ വ്രതത്തിൽ ഉറച്ചു നിന്നിരുന്ന അവർ നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിനായി കഠിന തപസ്യകൾ അനുഷ്ഠിച്ചു. ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. രാമചന്ദ്ര പ്രഭു വായിച്ചോളൂ. പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിശ്ചിത കാലയളവിൽ ഭൗതിക ലോക സൃഷ്ടി നിർവഹണവും സംരക്ഷണവും ഉന്മൂലനവും സംഭവിക്കുന്നു. ബ്രഹ്മദേവന്റെ സവിശേഷത അനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന സൃഷ്ടികൾക്ക് വ്യത്യസ്ത നാമങ്ങളുണ്ട്. മുകളിൽ പ്രസ്താവിച്ച കുമാരന്മാർ ഭൗതിക ലോകത്തിലെ സൃഷ്ടിയിലാണ് ആവിർഭവിച്ചത്. ശിക്ഷണപരമായ കഠിന ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അവർ സാക്ഷാത്കാര പ്രക്രിയ അഭ്യസിച്ചു. ഈ കുമാരന്മാർ അധികാരപ്പെടുത്തപ്പെട്ട അവതാരങ്ങളാണ്. കഠിനവും ശിക്ഷണപരവുമായ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുന്നതിന് മുമ്പ് അവരെല്ലാവരും യോഗ്യരായ ബ്രാഹ്മണരായിരുന്നു. ഒരാൾ ബ്രാഹ്മണ യോഗ്യത ജന്മത്താലല്ലാതെ കർമ്മം ആണ് മുകളിലേക്ക് ഉയർത്തണം. ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നില്ല. കർമ്മം കൊണ്ടും ഗുണം കൊണ്ടും അത്രേ പോകുന്നുള്ളൂ. അപ്രകാരമേ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ ഒരാൾ അനുഷ്ഠിക്കാവൂ എന്നും ഈ ദൃഷ്ടാന്തം നിർദ്ദേശിക്കുന്നു. അത്രേ പോകുന്നുള്ളൂ പ്രഭു. ലാസ്റ്റാണ് അതിന്റെ, അതുകൊണ്ടാണ് ഈ ദൃഷ്ടാന്തം നിർദ്ദേശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗവരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് ജയ്. അപ്പൊ ഇവിടെ 4 കുമാരന്മാരുടെ അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്. 4 കുമാരന്മാരെ ബ്രഹ്മാവിന്റെ മാനസ പുത്രന്മാരാണ്. അവർ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചവരായിരുന്നു അല്ലെ. അവിടെ അവിവാഹിതരായിട്ടുള്ളവർ എന്ന് പറയുന്നത് അഖണ്ഡിതമായ ബ്രഹ്മചര്യ വ്രതത്തിൽ ഉറച്ചു നിന്നിരുന്നു. അവരെന്നാല് ഭഗവാനെ അല്ല ധ്യാനിച്ചിരുന്നത്. നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവത്ഗീതയില് 3 തരത്തില് ആ പരമസത്യത്തെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ്. ഒന്ന് ബ്രഹ്മൻ അല്ലെ, പിന്നെ പരമാത്മാ ഭഗവാൻ അല്ലെ. അപ്പൊ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ് ഭഗവാൻ എന്നത് നമ്മൾ പഠിച്ചല്ലേ.
ഇവിടെ ഈ 4 കുമാരന്മാരെയും ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നതിനായിട്ട് കഠിനമായിട്ടുള്ള ബ്രഹ്മചര്യവ്രതം ആചരിച്ചിരുന്നു. അപ്പോ ബ്രഹ്മദേവൻ യഥാർത്ഥത്തിൽ ഈ 4 കുമാരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ളത് സൃഷ്ടിയിൽ ആ പരമ്പരയെ നിലനിർത്തുന്നതിൽ, ആ സൃഷ്ടികർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മദേവനെ സഹായിക്കാനായിരുന്നു. അവരൊക്കെ വിവാഹം കഴിച്ച് പരമ്പരയെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടായിരുന്നു ഈ കുമാരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ അവര് അതിന് തയ്യാറായില്ല. അവര് എപ്പോഴും ആ വളർന്നു വന്നാലല്ലേ കല്യാണം കഴിക്കേണ്ട ആവശ്യമുള്ളൂ അല്ലെ. അപ്പൊ അവരെ തന്നെ സ്വയം വളരാത്ത ഒരവസ്ഥ വരട്ടെ എന്ന രീതിയിൽ അവരെ തന്നെ ശപിക്കുകയുണ്ടായി. ഇനി ഞങ്ങൾക്ക് വളർച്ച വേണ്ട, ഈ പ്രായം മതി എന്നതിൽ. അപ്പോൾ അവരൊക്കെ അത്രയും വലിയ പണ്ഡിതന്മാരാണ്. ഇവിടെ പറയുന്ന അല്ലെ, അതിന്റെ വിവർത്തനത്തിൽ പറയുന്നു അവരൊക്കെ ബ്രാഹ്മണന്മാരാണെന്ന്. ബ്രാഹ്മണന്റെ യോഗ്യത നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. ആ ജന്മം കൊണ്ടല്ല അല്ലെ, കർമ്മം കൊണ്ടും ഗുണം കൊണ്ടുമാണ് ആ യോഗ്യത വരേണ്ടത് അല്ലെ. അപ്പോ അതുപോലെ ആ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്. ആദ്യത്തെ സൃഷ്ടിയാണ് ബ്രഹ്മാവിന്റെ അല്ലെ. എന്നാൽ ബ്രഹ്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് അവര് തയ്യാറായില്ല. അവര് ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാനായിട്ട് അത്രയും കഠിന തപസ് അനുഷ്ഠിച്ചു. അപ്പോൾ കാണാൻ നമ്മൾ പിക്ചർ ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്തിട്ടില്ല, ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ നമ്മൾ കാണിച്ചിട്ടില്ല. 4 കുമാരന്മാരെ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള അത്രയും സുന്ദരന്മാരായിട്ടുള്ള 4 കുമാരന്മാരാണ് അല്ലെ. അപ്പൊ ഈ കുമാരന്മാർ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി ആവേശ അവതാരമാണ്. ഭഗവാന്റെ ശക്തി ആവേശ അവതാരം. അപ്പോൾ ഈ ശക്തി ആവേശ അവതാരം തന്നെ 2 തരത്തിലുണ്ട്. ഒന്ന് സാക്ഷാൽ ഭഗവാൻ തന്നെ വരുന്നത്, ഭഗവത് ആവേശം എന്ന് പറയും. ഭഗവാൻ തന്നെ സ്വയം ശക്തി ആവേശ അവതാരമായിട്ട് അവതരിക്കുന്നു. പിന്നെയോ രണ്ടാമത്തേത് ഭഗവാന്റെ വിഭൂതിയായിട്ട് അല്ലെ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ ഭഗവാന്റെ വിഭൂതി യോഗം പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു അല്ലെ. ദൈത്യാനാം പ്രഹ്ലാദാശ്മി, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഭഗവാൻ അല്ലെ, ഭഗവാന്റെ പ്രതിനിധിയായിട്ട്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ വിഭൂതിയായിട്ടാണ് ഇവിടെ കുമാരന്മാർക്ക്, ആ 4 ആത്മാക്കൾക്ക് ഭഗവാന്റെ ശക്തി പൂർണ്ണമായിട്ട് നൽകി. അപ്പോൾ അവർക്ക് നൽകിയിട്ടുള്ള ശക്തി ജ്ഞാന ശക്തിയാണ്. അപ്പോൾ ജ്ഞാനശക്തി അവതാരമാണ് ഈ 4 കുമാരന്മാർ. അവർക്ക് എല്ലാറ്റിനെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമുണ്ടായിരുന്നു. എന്നാൽ അവര് ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിച്ചില്ല. അവര് ബ്രഹ്മത്തിനെയാണ് ആരാധിച്ചിരുന്നത്. അപ്പൊ അവരുടെ പേര് സനക, സനാതന, സനന്ദന, സനത്, ഇങ്ങനെയുള്ളവരാണ് 4 കുമാരന്മാർ. ഈ കുമാരന്മാര് ഇപ്പോഴും ഈ ബ്രഹ്മാണ്ടത്തിലുള്ള മഹർ ലോകത്തിൽ ഇപ്പോഴും അവരുണ്ട്. നമ്മൾ ഉപരിലോകങ്ങൾ, ബ്രഹ്മലോകത്തിന്റെ താഴെയായിട്ട് വരുന്ന ലോകങ്ങൾ അല്ലെ, ഭൂമിക്കു മുകളിലായിട്ട് വരുന്ന ലോകങ്ങളാണ് മഹർ ലോകം. അപ്പൊ ആ മഹർ ലോകത്തിൽ അവരിപ്പോഴും കഴിയുന്നുണ്ട്. നാരദ മുനിയേക്കാളും മുമ്പെയാണ് ഇവര് ബ്രഹ്മാവിന്റെ മാനസപുത്രനായിട്ട് പിറന്നിട്ടുള്ളത്. അപ്പൊ ഇവരങ്ങനെ ബ്രഹ്മത്തിനെ ആരാധിച്ച് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരിക്കലും വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അവിടെ പോയപ്പോഴാണ് അവിടെ നല്ല ഭഗവാന്റെ നല്ല സുഗന്ധം അനുഭവപ്പെട്ടു. ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ തുളസിയും ഗോപിചന്ദ്രനും ഒക്കെ ചാർത്തിയിട്ടുള്ള ഭഗവാന്റെ ആ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള തുളസിയുടെ വാസന ലഭിക്കുകയുണ്ടായി. അപ്പൊ അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ചിട്ട് അങ്ങനെ പോവുകയുണ്ടായി. അപ്പോഴാണ് അവിടെ ജയവിജയന്മാര് തടയുന്നത് അല്ലെ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഭഗവത്ഗീത ക്ലാസ്സുകളിലൊക്കെ അല്ലെ. അപ്പൊ ആ ജയവിജയന്മാർ അവിടെ ദ്വാരപാലകന്മാരായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അവരെ ഈ 4 കുമാരന്മാരെ തടയുകയുണ്ടായി അല്ലെ. കുമാരന്മാർ അത്രയും ചെറിയ കുട്ടികളാണ് അല്ലെ. അപ്പൊ എവിടെയാണ് സീരിയസ് ആയിട്ടുള്ള അടുത്തേക്കാണ് പോകുന്നത്, ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഈ കുട്ടികളെ അവിടേക്ക് വിട്ടില്ല അല്ലെ. ആ ജയവിജയന്മാർക്ക് അറിയില്ല ഇവർ അത്രയും ജ്ഞാനികളാണ്, അത്രയും ഉയർന്ന ബ്രാഹ്മണരാണ് എന്നുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു ജയവിജയന്മാർക്ക്. അങ്ങനെ ജയവിജയന്മാരെ അവരെ തടയുകയുണ്ടായി അല്ലെ. എന്നാൽ എല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചിട്ടാണ് നടക്കുക അല്ലെ. അപ്പൊ ഭഗവാന്റെ
ഇച്ഛ അനുസരിച്ച് തന്നെയാണ് അവര് അവിടെ തടയപ്പെട്ടത്. എന്താണ് നമ്മൾ പഠിച്ചു അല്ലെ? ബ്രഹ്മത്തിനെ ആരാധിക്കുന്നവരെവിടെ എത്തുക? ആ ബ്രഹ്മജ്യോതിസിലെത്തുക അല്ലെ? ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല. അപ്പോ അങ്ങനെ ബ്രഹ്മത്തിനെ ആരാധിച്ചവർക്ക് വൈകുണ്ഠത്തിലേക്ക് പോകാൻ പെർമിഷൻ ഉണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ ഭഗവാൻ തന്നെ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചിട്ടാണ്, ഭഗവാൻ പറഞ്ഞില്ല, അല്ല ഭഗവാന്റെ ആ ഇച്ഛക്കനുസരിച്ചിട്ടാണ് അവര് പ്രവർത്തിച്ചിട്ടുള്ളത്, ആ ജയവിജയന്മാർ. പിന്നെ അതിന്റെ പിന്നിൽ വേറെയും ലീലകളുണ്ട്. ഭഗവാൻ ഇവിടെ അവതരിക്കുമ്പോൾ ഭഗവാന് ശത്രുക്കളായിട്ട് എന്താണ് ലീലകൾ ചെയ്യേണ്ടെങ്കിലും അതിന് യോഗ്യതയുള്ള ആൾക്കാർ വേണം. അത് എവിടുന്ന്? വൈകുണ്ഠത്തു നിന്ന് തന്നെ വരണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഇങ്ങനെയുള്ള ഒരു ലീല ഉണ്ടായത്. അപ്പൊ അങ്ങനെ അവരെ തടയുകയുണ്ടായി അല്ലെ? അങ്ങനെ അവര് അവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള, ഭഗവാൻ അവിടേക്ക് വരികയുണ്ടായി ആ തടയുന്ന അവസരത്തിൽ. അപ്പൊ ഭഗവാന്റെ ആ പാദം അവർ കാണുകയുണ്ടായി, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള തുളസി. അപ്പൊ ഇത്ര നേരം ആ സുഗന്ധം വന്നിരുന്നത് ഇവിടെ നിന്നാണ്, ഭഗവാന്റെ പാദത്തിൽ നിന്നാണ്. അങ്ങനെ ഭഗവാന്റെ പാദത്തിലെ ആ തുളസി അർപ്പിച്ചിട്ടുള്ള ആ പാദം ധ്യാനിച്ചുകൊണ്ട് അവര് ആ മുകളിലേക്ക് നോക്കും. അപ്പൊ ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം അവർക്ക് കാണാൻ സാധിച്ചു. ഇത്രയും കാലം അവര് ബ്രഹ്മത്തിനെയാണ് ആരാധിച്ചിരുന്നത്. അപ്പോഴാണ് അവർക്ക് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുകയുണ്ടായത്. അപ്പോൾ അവിടെയുള്ള ദ്വാരപാലകന്മാർ ചെയ്തത് എന്താണ്? തെറ്റാണല്ലേ? ഒരു ഭഗവാനെ കാണാനായിട്ട് വരുന്നവരെ തടയുന്നത് തെറ്റാണല്ലേ? അപ്പൊ അതിന് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെ വന്നിട്ട് അവിടുന്ന് അവരോട് മാപ്പ് ചോദിക്കുകയുണ്ടായി. എൻ്റെ ദ്വാരപാലകന്മാർ ചെയ്തിട്ടുള്ള തെറ്റ് ഞാൻ ചെയ്തത് പോലെ തന്നെയാണ്, അപ്പോ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ അവരെ ശിക്ഷിക്കാനായിട്ട് ഭഗവാൻ തന്നെ തീരുമാനിച്ചു. ഭഗവാൻ അവരോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് 3 ജന്മങ്ങളിൽ എൻ്റെ ശത്രുവായിട്ട് എൻ്റെ കൈകൊണ്ട് മൃത്യു വരിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാം. അല്ല, നിങ്ങൾക്ക് 100 ജന്മം ഭക്തനായിട്ട് ജീവിച്ചിട്ട് തിരിച്ചേക്ക് വരാം. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ആ ജയവിജയന്മാർക്ക് ഭഗവാനെ കാണാത്ത 100 ജന്മങ്ങൾ കഴിച്ചു കൂട്ടാൻ സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് 3 ജന്മങ്ങൾ മതി എന്ന് പറയുകയുണ്ടായി. 3 ജന്മങ്ങൾ അസുരന്മാരായാലും എന്താണ്? ഭഗവാന്റെ കൈ കൊണ്ട് വധിക്കപ്പെടും അല്ലെ? തിരിച്ച് വേഗത്തിൽ തന്നെ വൈകുണ്ഠത്തിൽ എത്തുവാനും സാധിക്കും, ആ സേവനം തുടരുവാനും സാധിക്കും. അതുകൊണ്ട് അവര് ആ 3 ജന്മം ശത്രുവായിട്ട് ഉള്ള ജന്മം മതി എന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം ആരൊക്കെയായിരുന്നു അത്. ഒന്ന് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായിട്ട് അല്ലെ, സത്യുഗത്തില്. പിന്നെ ത്രേതായുഗത്തില് രാവണനും കുംഭകർണനുമായിട്ട് വരികയുണ്ടായി അല്ലെ. ദ്വാപരയുഗത്തില് ശിശുപാലനും ദണ്ഡഭക്തനുമായിട്ടും അവര് തന്നെ വരികയുണ്ടായി അല്ലെ. ആ ലീലകളിലൊക്കെ ഭഗവാന്റെ കൈകൊണ്ട് തന്നെ അവർ വധിക്കപ്പെട്ടു. അപ്പൊ ഇതിന് പിന്നില് ഭഗവാന് ഇങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു അല്ലെ. പിന്നീട് അവർ മനസ്സിലാക്കി, കുമാരന്മാർ മനസ്സിലാക്കി, ബ്രഹ്മമല്ല, അതിനു ഉപരിയായിട്ടുള്ള സത്യമുണ്ട്, ഭഗവാന് രൂപമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയുണ്ടായി, ശ്രീമദ് ഭാഗവതം പഠിക്കുകയുണ്ടായി. അങ്ങനെ പിന്നീട് ഒരിക്കല് നാരദ മുനിക്ക് തന്നെ 7 ദിവസം ശ്രീമദ് ഭാഗവതം ഈ 4 കുമാരന്മാര് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനെക്കുറിച്ചിട്ട് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. നാരദ മുനിക്ക് ആത്മവിദ്യ അഥവാ ഭൂമാവിദ്യ എന്ന് പറയും, അങ്ങനെയുള്ള ആത്മവിദ്യ പറഞ്ഞു കൊടുക്കുകയുണ്ടായി ഈ 4 കുമാരന്മാർ. അപ്പോ നാരദമുനി ആരാണ്? അത്രയും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് അല്ലെ. ആ നാരദമുനിക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഈ 4 കുമാരന്മാരാണ്. അപ്പോൾ ഈ കുമാരന്മാർ എന്ന് പറയുന്നത് വെറും നിസ്സാരമായിട്ടുള്ള സാധാരണ കുട്ടികളല്ല അല്ലെ. അവര് ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ട ഭക്തന്മാരാണ് അല്ലെ. 12 മഹാജനങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കും അല്ലെ. അപ്പൊ അതില് ഒരു മഹാജനാണ് ഇവര് ഈ 4 കുമാരന്മാരും. അതിനെക്കുറിച്ചിട്ട് സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മ ബലി വയ്യ സഗിർവയം. അപ്പോ ആ യമരാജൻ തന്നെ പറയുന്നതാണ് 12 മഹാജനങ്ങളെ കുറിച്ചിട്ട്. അതിൽ പറയുന്നു കുമാരന്മാർ 4 കുമാരന്മാരും ഈ 12 മഹാജനങ്ങളിൽ പെടുന്നവരാണ്. അപ്പൊ അവര് നിസാരക്കാരല്ല അല്ലെ. അപ്പൊ ഇതാരാണ്? ഭഗവാന്റെ ശക്തി ആവേശ അവതാരമാണ്, ഭഗവാന്റെ ആ വിഭൂതി. അതാണ് ഈ 4 കുമാരന്മാർ.
ഹരേ കൃഷ്ണ. ഇതാണ് 4 കുമാരന്മാർ അല്ലെ. അവരെ കാണുമ്പോൾ തന്നെ എന്തൊരു തേജസ്സാണ്. അവർക്ക് നമ്മുടെ ഉള്ളിലുള്ള ഈ അനർത്ഥങ്ങളൊന്നും അവരുടെ ഉള്ളിലില്ല. എന്താണ്, അവര് ശിശുക്കളായിട്ടാണ് അല്ലെ, അത്ര ചെറിയ പ്രായത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും തേജസ്സാണ് അല്ലെ. നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, നമ്മൾ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്കും ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള തേജസ് ഉണ്ടാവും അല്ലെ. അപ്പോൾ അതാണ് ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കുക എന്ന് പറയുക അല്ലെ. അതും ശാസ്ത്രങ്ങളിൽ പറയുന്നു. നമ്മൾ ആ സന്താനോൽപാദനത്തിന് മാത്രമായിട്ട് ആ ഒരു ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഒരു മാസത്തിലൊക്കെ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അല്ലാതെ എല്ലാ ദിവസവും എന്താണ് പ്രഭാതർ പറയുന്ന പട്ടിയെ പൂച്ച പോലെയൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ആ തേജസ് അതൊക്കെ ഇല്ലാതാകും, ആത്മീയമായിട്ടുള്ള ബലമൊക്കെ ഇല്ലാതാകും. അപ്പൊ ഇവരൊക്കെ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചു. അപ്പോൾ ബ്രഹ്മചാരി ആയാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥമായാലും സന്യാസിയായാലും ഒക്കെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അത് ഓരോ ഏതിലാണോ ഉള്ളത്, ഏത് കാറ്റഗറിയിലാണോ അതിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പൊ ഗൃഹസ്ഥന്മാർക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഒരു ഈ കൃഷ്ണാബോധത്തിലൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതാണ്. അല്ലാത്തുള്ളതൊക്കെ നമ്മുടെ ആത്മീയമായിട്ടുള്ള ബലത്തെ ഇല്ലാതാക്കും. അപ്പൊ കുമാരന്മാർ അതുകൊണ്ട് തന്നെയാണ് ഈ ആത്മീയമായിട്ടുള്ള ബലം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ബ്രഹ്മാവിന്റെ ആ ആവശ്യം നിരാകരിക്കുകയുണ്ടായത്. നമുക്ക് അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് പോവാം. 7ാമത്തെ ശ്ലോകം. ഇവിടെ 7ാമത്തെ ശ്ലോകത്തിൽ വരാഹദേവിന്റെ അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലാ അവതാരങ്ങളെ കുറിച്ചിട്ട് അറിയാനായിട്ട് സൂത ഗോസ്വാമിയോട് ശൗനകാദി ഋഷികൾ ചോദിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിനുള്ള വിവരണമായിട്ടാണ് ഇതുള്ളത്. ഇത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇതൊരു ഓവർവ്യൂ ആയിട്ട് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 3ാമത്തെ സ്കന്ധത്തിലൊക്കെ കൂടുതലായിട്ട് വരാഹദേവിന്റെ അവതാരത്തെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. മറ്റുള്ള അവതാരങ്ങളെ കുറിച്ചൊക്കെ ഭാഗവതം മറ്റുള്ള സ്കന്ധങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ പഠിക്കും. അപ്പൊ ഇവിടെ കുറച്ച് മാത്രം കാര്യങ്ങളെ ഇവിടെ വിശദീകരിക്കുന്നുള്ളൂ എല്ലാ അവതാരങ്ങളെ കുറിച്ചിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വദീയം തു ഭവായസ്യ രസാതലഗദാമഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപു. ത്വദീയം തു ഭവായസ്യ രസാതലഗദാമഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപു. ത്വദീയം തു ഭവായസ്യ രസാതലഗദാമഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപു. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ളവര് ചൊല്ലാം. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിരീയന്തു ഭവായാസ്യ രസാതലഗതാമഹീം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകര്യം വപുഃ. സൗകര്യം വപുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ ഗീതാ മാതാജി. കൺമ്യൂട്ട് ചെയ്യുമ്പോ അത് മൊബൈലിൽ നിന്ന് ഈ ഭാഗത്ത് കിട്ടുന്നില്ല. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ദ്വിതീയം തു ഭാവയാസ്യ രസാതലങ്കതാരം മഹീം ഉദ്ധരിഷ്യനുപാദത്തെ യജ്ഞേശ സൗകര്യം വപു. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ദ്വിതീയം തു ഭാവയാസ്യ രസാതലഗതാമഹീം ഉദ്ധരിഷ്യനുപാദത്തെ യജ്ഞേശ സൗകര്യം ബഭൂ. ഹരേ കൃഷ്ണ മാതാജി, പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹിം ഉദ്ധരിഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകരം വപുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. കിട്ടുന്നില്ല, കാണുന്നില്ല. അതെയാ മാതാജി, എന്താ നെറ്റ്വർക്കിന്റെ ആയിരിക്കും മാതാജി. കാണാം, മറ്റുള്ളവർക്കൊക്കെ കാണാലോ. മാതാജിക്ക് എന്താ നെറ്റ്വർക്കിന്റെ ആയിരിക്കും, മഴയൊക്കെ ഉള്ളതുകൊണ്ട്. നോക്കട്ടെ. ഓക്കെ, വേറെ മാതാജിക്ക് ചാൻസ് തരാൻ നോക്കാം, അപ്പോഴത്തേക്ക് ശരിയാവുമെങ്കിലും. വിജയം എന്നാണ് മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വിതീയം തു ഭവായാസ്യ രഥാതലഗതാം മഹീം ഉദ്ധരീഷ്യന്നുപാദത്തെ യജ്ഞേശ സൗകര്യം വപൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി കാണാവോ? ഇപ്പൊ കാണാവോ? അത് ശരിയാവുന്നില്ല പ്രഭുജി. സാരല്ല, എന്നാല് മാതാജിക്ക് പിന്നെ ചൊല്ലാം കേട്ടോ. നെറ്റ്വർക്കിന്റെ ആയിരിക്കും മാതാജിക്ക്, നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ദ്വിതീയം ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരീഷ്യൻ ഉപാദത്തെ യജ്ഞേശ സൗകര്യം വപുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ വിവർത്തനം നോക്കാം. ദ്വിതീയം രണ്ടാമത്തെ, തു എന്നാൽ, ഭാവയ ക്ഷേമത്തിനായി, അസ്യ ഈ ഭൂമിയിൽ, രസതല നിമഗ്ന തലങ്ങളിൽ, രസാതല ലോകം, ഗതിം പോയി, മഹീം ഭൂമി, ഉദ്ധരിഷ്യൻ ഉയർത്തുന്നു, ഉപാദത്ത സ്ഥാപിച്ചു, യജ്ഞേശ നിയന്ത്രകൻ അഥവാ പരമ ഉപഭോക്താവ്, സൗകരം പന്നിയെപ്പോലുള്ള, വരാഹ, വപു അവതാരം. വിവർത്തനം. സർവയജ്ഞങ്ങളുടെയും പരമഭോക്താവായ ഭഗവാൻ വരാഹാവതാരം, രണ്ടാമത്തെ അവതാരം സ്വീകരിച്ച് ഭൂമിക്ഷേമാർത്ഥം ഭൂമിയെ പ്രപഞ്ചത്തിന്റെ അധോലോക അഥവാ രസാതലത്തിൽ നിന്നും ഉയർത്തുകയുണ്ടായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വായിച്ചോളൂ. ആരെ വായിക്കുന്നു? സുവർണപ്രഭ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷന്റെ ഓരോ അവതാരവും നിർവഹിച്ച വിശേഷ കർമ്മവും വിശദീകരിച്ചിരിക്കുന്നു എന്ന സൂചനയാണിത്. സവിശേഷമായ കർമ്മമില്ലാത്ത യാതൊരു അവതാരവുമില്ല. ഭഗവത് ലീലകൾ സദാ അസാധാരണവും സർവാതിശായിയുമാകുന്നു. ഏതൊരു ജീവസത്തയ്ക്കും നിർവഹിക്കാൻ അസാധ്യമായവയാണത്. അശുദ്ധ വിഷയങ്ങളുടെ അതിശക്ത തലങ്ങളിൽ നിന്നും പൃഥ്വിയെ വീണ്ടെടുക്കുവാൻ പരമദിവ്യോത്തമ പുരുഷന് അവതാരമെടുക്കേണ്ടി വന്നു. അശുദ്ധമായ സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും എടുക്കാൻ വരാഹത്തിന് കഴിയുന്നു. സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ ഈ അത്ഭുതത്തെ അത്തരം അശുദ്ധ സ്ഥലത്ത് ഭൂമിയെ ഒളിപ്പിച്ച അസുരന്മാർക്ക് കാട്ടിക്കൊടുത്തു. പരമദിവ്യോത്തമ പുരുഷന് അസാധ്യമായിട്ടൊന്നുമില്ല. വരാഹമായി അദ്ദേഹം ഭഗവാൻ അവതരിച്ചുവെങ്കിലും സദാ അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തെ ഭക്തർ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ രണ്ടാമതായിട്ട് വരാഹദേവന്റെ അവതാരത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ നമ്മളിപ്പോ കാണുന്നത് ആദ്യം 4 കുമാരന്മാരെ കുറിച്ച് പറയുന്നത് അല്ലെ. രണ്ടാമതായിട്ട് വരാഹദേവിനെ കുറിച്ച് പറയുന്നത് അല്ലെ. നമുക്കൊരു ഓർഡറിൽ നമ്മൾ ദശാവതാരം സ്തോത്രത്തിലൊക്കെ കണ്ടിട്ടുള്ളത് മത്സ്യം തൊട്ടിട്ടൊക്കെ ആയിരിക്കും അല്ലെ. മത്സ്യം, കൂർമ്മം, വരാഹം ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ. എന്നാൽ ഇവിടെ ശ്രീമദ് ഭാഗവത് അതിൽ 10 അവതാരത്തെ കുറിച്ച് പറയുന്നു അല്ലെ. ഇവിടെ ശ്രീമദ് ഭാഗവത്തിൽ ഇവിടെ 22ഓളം അവതാരത്തെ കുറിച്ച് പറയുന്നു. എന്നാൽ ഇതൊന്നല്ല ഭഗവാന്റെ അവതാരങ്ങൾ അത്രയുമാണ് അല്ലെ. നമ്മൾ ഇന്നലെ തന്നെ കണ്ടു ഭഗവാന്റെ ഓരോരോ വിസ്തരണങ്ങൾ എത്രയാണ്. വൈകുണ്ഠത്തിലൊക്കെ വിഷ്ണു രൂപങ്ങൾ തന്നെ എത്രയുണ്ട് അല്ലെ. എല്ലാം അങ്ങനെയുള്ള അവതാരങ്ങൾ അനേകമുണ്ട്. എന്നാൽ ചുരുക്കി മാത്രമാണ് ഇവിടെ ശ്രീമദ് ഭാഗവത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ആ ദശാവതാര കീർത്തനത്തിലും 10 അവതാരങ്ങൾ ജയദേവ ഗോസ്വാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള 10 അവതാരങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. അതില് ഇത് ശൂകര രൂപ എന്ന് പറയുന്നു ഈ വരാഹദേവിന്റെ അവതാരത്തെ കുറിച്ചും അതിൽ വർണ്ണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ദശാവതാരത്തിലുള്ള എല്ലാ അവതാരങ്ങളും എവിടെ നിന്നുണ്ടായിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ് അല്ലെ. കേശവധൃത നരഹരി രൂപ, കേശവധൃത ശൂകര രൂപ അല്ലെ. കേശവൻ നരഹരിയായിട്ട് വന്നു, കേശവനാണ് ശൂകരനായിട്ട് വരാഹദേവനായിട്ട് വന്നിട്ടുള്ളത്. കേശവധൃത കൂർമ്മ ശരീര കൂർമ്മമായിട്ട് വന്നല്ലേ. കേശവധൃത ഹലധര രൂപ ബലരാമനായിട്ടും വന്നു അല്ലെ. കേശവധൃത ബുദ്ധ ശരീര കേശവൻ ബുദ്ധനായിട്ട് വന്നു. എന്നാൽ കേശവധൃത കൃഷ്ണ ശരീര എവിടെ പറഞ്ഞോ? ഇല്ല അല്ലെ. കേശവൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അപ്പൊ നമുക്ക് എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. എല്ലാം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ്? അവതാരിയാണ് അല്ലെ. എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത് ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ്. നമ്മൾ ഇന്നലെ ഗോലോക ചാർട്ട് കണ്ടു, എങ്കിലും ആ വിസ്തരണത്തിലൂടെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കൊരു തെറ്റിദ്ധാരണ വിഷ്ണുവിൽ നിന്നാണ് ഈ എല്ലാ അവതാരങ്ങളും ഉണ്ടാവുന്നത് അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ട് കണ്ടു, ക്ഷീരോദശായി വിഷ്ണുവിൽ നിന്ന് ഇങ്ങനെയുള്ള അവതാരങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് ഭഗവാനിൽ നിന്ന് വരുന്നതാണ് അല്ലെ. നമ്മളിപ്പോ ഒരു വീട്ടിൽ ആരെങ്കിലും കാണാൻ പോയി കഴിഞ്ഞാൽ അവരുടെ ബെഡ്റൂമിൽ നിന്നായിരിക്കും വരുന്നുണ്ടാവും അല്ലെ. നമ്മൾ എന്നാലും നോക്കുമ്പോൾ എവിടെയാ കാണുക? അവരെ സെൻട്രൽ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഡോർ തുറന്നിട്ട് വരുന്നത് കാണും അല്ലെ. അപ്പൊ നമ്മൾ വിചാരിക്കും അവരെ സെൻട്രൽ ഹാളിലാണ് നിൽക്കുന്നതാണോ? അല്ല അല്ലെ. അവരവരുടെ ബെഡ്റൂമിൽ ഒക്കെ ആയിരിക്കും ബെല്ലടിച്ച് വരുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ പ്രധാനമന്ത്രി ഒക്കെ ഇപ്പൊ നമ്മുടെ ജില്ലയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യം എന്താണ്? കലക്ടറെ അറിയിക്കും അല്ലെ. അപ്പോൾ അങ്ങനെ ആണ് ഒരു പ്രോട്ടോകോൾ അല്ലെ. അല്ലാതെ നേരിട്ട് പ്രധാനമന്ത്രി ഇവിടേക്ക് വരുത്തല്ല അല്ലെ. അവരെ അറിയിച്ച് കലക്ടറെ അറിയിച്ചിട്ട് ആ കലക്ടർ സെക്യൂരിറ്റി ഒക്കെ ഏർപ്പാട് ചെയ്തിട്ടാണ് ഇവിടേക്ക് വരിക അല്ലെ. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? കലക്ടർ പ്രധാനമന്ത്രി കലക്ടറെക്കാളും ചെറിയ ആളാണെന്നോ? അല്ല അല്ലെ. അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഉള്ളതുകൊണ്ട് അങ്ങനെ വരുന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരണങ്ങളും എല്ലാ വിസ്തരണങ്ങളും ഉണ്ടാവുന്നത്. എന്നാൽ അത് ക്ഷീരോദകശായി വിഷ്ണുവിലൂടെ ഇവിടേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു എല്ലാറ്റിൻ്റെയും സ്രോതസ് എന്ന് പറയുന്നത് വിഷ്ണുവാണെന്ന് അല്ലെ. അല്ല, എന്നാൽ ഇവിടെ പറയുന്നു കേശവധൃത. കേശവൻ എന്ന് പറയുന്നത് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോൾ ഈ 10 അവതാരങ്ങളിൽ കഴിഞ്ഞിട്ട് ജയദേവ ഗോസ്വാമി പറയുന്നു ഇങ്ങനെ അനവിധമായിട്ടുള്ള അവതാരങ്ങളുണ്ട് എന്ന് പറയുന്നു അല്ലെ. ബഹുവിധമായിട്ടുള്ള അവതാരങ്ങളുണ്ട് ഭഗവാൻ എന്ന്. അപ്പൊ അതില് 10 മാത്രമാണ് ജയദേവ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പൊ അതില് 9ാമത്തെ അവതാരമായിട്ട് ശ്രീബുദ്ധനെയാണ് പറയുന്നത് അല്ലെ. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരിക്കലും ഒരു അവതാരമല്ല, അവതാരിയാണ്. അപ്പോ ഇവിടെ എന്താണ്? ദേവകി മാതാവും വസുദേവരും പ്രാർത്ഥിച്ചു അല്ലെ. കൃഷ്ണിയും സുതവസ്സുമാവുന്ന അവസരത്തിൽ പ്രാർത്ഥിച്ചു, എനിക്ക് ഭഗവാനെ പോലൊരു പുത്രൻ വേണം അല്ലെ. അങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞു ഭഗവാനെ പോലൊരു പുത്രൻ വേണം, ഭഗവാനെ പോലൊരു പുത്രൻ വേണം അല്ലെ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് നമ്മൾ ഭഗവത്ഗീത പഠിച്ചു അല്ലെ. മത്ത പരതരനായ കിഞ്ചിതസ്തി ധനഞ്ച്. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാളും ഉപരിയായിട്ടോ ആരുമില്ല അല്ലെ. അപ്പൊ ഭഗവാനെ പോലെ ഒരു പുത്രൻ ഉണ്ടാവില്ല, ഭഗവാൻ തന്നെ സ്വയം പുത്രനായിട്ട് അവർക്ക് വരികയുണ്ടായി അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഒരു എന്താണ് നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു, ഒരു സാധാരണ
മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോൾ സാധാരണ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത മൂഢന്മാരെ നിന്ദിക്കുന്ന അല്ലെ ഭഗവാനെ നിന്ദിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഭഗവാൻ അവതാരിയാണ്, എല്ലാറ്റിന്റെയും സ്രോതസ്സാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഈ വരാഹദേവനും അവതരിച്ചിട്ടുള്ളത്. വരാഹദേവ് 2 പ്രാവശ്യം അവതരിച്ചു എന്ന് പറയുന്നു. ഒന്ന് വെളുത്ത നിറത്തിൽ അവതരിക്കുകയുണ്ടായി, പിന്നെ രണ്ടാമതായിട്ട് രക്തവർണ്ണത്തിൽ ചുവപ്പ് നിറത്തിലും അവതരിക്കുകയുണ്ടായി. ഇപ്പോ ഹിരണ്യാക്ഷൻ ഈ ഭൂമിയിൽ എന്താണ് ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലായിടത്തും സ്വർണത്തെ കാണുന്നവൻ എന്നാണ്. അപ്പോൾ ഈ ഭൂമിയിലും അത്രയും സമ്പത്തും സ്വർണവും ഇതൊക്കെ കണ്ടപ്പോൾ ആ ഭൂമിയെ തന്നെ അപഹരിച്ച് കൊണ്ടുപോവുകയുണ്ടായി. അങ്ങനെ ഇവിടെ പറയുന്ന രസാതള ലോകത്തിൽ അല്ലെ, താഴെയുള്ള ലോകത്തില്, ഇപ്പോൾ ചിലയിടത്ത് പാതാള ലോകത്തിനും താഴെയായിട്ട് എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ചെളിയിൽ ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി. അപ്പോൾ ആ ചെളിയിൽ നിന്ന് ഭൂമിദേവിയെ എടുത്തുയർത്താനായിട്ട് അതിന് തക്കതായിട്ടുള്ള ഒരു അവതാരം ഭഗവാൻ എടുക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ വരാഹ അവതാരം ഒരു പന്നിയുടെ രൂപത്തിലാണ് അല്ലെ. എന്നാൽ ഒരു സാധാരണ നമ്മൾ ഇവിടെ കാണുന്ന ഭൗതിക ലോകത്തിലുള്ള പന്നിയല്ല അല്ലെ. ഭഗവാന്റെ അത്രയും അത്രയും വിശാലമായിട്ടുള്ള രൂപമാണ്, അത്രയും വലിയ രൂപമാണ്. എവിടെ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്? ബ്രഹ്മദേവന്റെ മൂക്കിൽ നിന്നാണ് ഈ അവതാരം വന്നിട്ടുള്ളത്. എന്നാല് അത് പിന്നീട് വലുതായി വലുതായി വരികയുണ്ടായി. അത്രയും വലിയ രൂപത്തിലായിരുന്നു. ഒരു സാധാരണ പന്നിയെപ്പോലല്ല ഭഗവാന്റേത്. ഈ ഭഗവാൻ ഏത് രൂപവും എടുക്കാം, അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ വെളുത്ത നിറത്തിലുള്ള ആ വരാഹദേവനായിട്ട് അവതരിച്ചിട്ട് ഭൂമിദേവിയെ ആ ചെളിയിൽ നിന്നും രക്ഷിച്ച് കൊണ്ടുപോവുകയുണ്ടായി അല്ലെ. തേറ്റമേലെടുത്തിട്ട് ഉയർത്തിക്കൊണ്ടുപോവുകയുണ്ടായി. അപ്പോൾ ആ ഭൂമിദേവിയെ എടുത്തു പോകുമ്പോൾ വിശ്രമിച്ചിട്ടുള്ള സ്ഥലമുണ്ട്, വൃന്ദാവനത്തിൽ നമുക്ക് പോയാൽ കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭൂമിദേവിയെ എടുത്തിട്ട് വിശ്രമിക്കേണ്ടതെങ്കിൽ വൃന്ദാവനം ഭൂമിയിലുള്ള ഒരു സ്ഥലമല്ല അല്ലെ. ഭൂമിയിലുള്ള ഒരു സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണ് ഭൂമിയെ എടുത്തിട്ട് വിശ്രമിക്കാൻ സാധിക്കുക അല്ലെ. അപ്പോ ഭൂമിയിലുള്ള ഒരു സ്ഥലമല്ല വൃന്ദാവനം എന്ന് പറയുന്നത് ഭഗവാന്റെ ദിവ്യധാമാണ് അല്ലെ. അപ്പോ അങ്ങനെ ആ ഭൂമിദേവിയെ എടുത്തിട്ട് വിശ്രമിച്ച സ്ഥലം വിശ്രം ഘട്ട്, വരാഹ ഘട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. നമുക്കിപ്പോഴും വൃന്ദാവനത്തിൽ പോയാൽ അത് കാണാൻ സാധിക്കും. അങ്ങനെ ഭൂമിദേവിയെ കൊണ്ട് യഥാസ്ഥലത്ത് കൊണ്ടുവച്ചതിന് ശേഷം പിന്നീട് ആ ഹിരണ്യാക്ഷനെ നേരിടുന്നതിനായിട്ട് ഭഗവാൻ വീണ്ടും അവതരിക്കുകയുണ്ടായി. അതാണ് രക്തവർണ്ണത്തില് ചുവപ്പ് നിറത്തിലുള്ള വരാഹദേവനായിട്ട് പോയിട്ട് ആ ഹിരണ്യാക്ഷനെ വധിക്കുകയുണ്ടായി. നമ്മള് സാധാരണ എന്താണ് സിനിമയുടെ ഒന്നും പറയരുത്, എന്നാലും നമ്മൾ സിനിമയൊക്കെ കാണുമ്പോൾ കാണാം അല്ലെ. ഒരു നായകനും നായികയൊക്കെ ആണെങ്കിൽ അവരെ പത്നിയെ ആക്രമിച്ചു കഴിഞ്ഞാല് എന്താണ് അവരെ വില്ലന്മാരെയൊക്കെ ആ സമയത്ത് തന്നെ വധിക്കോ? ഇല്ല അല്ലെ. ആ സേഫായിട്ട് വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് വന്നിട്ടാണ് അതിന്റെ പ്രതികാരമൊക്കെ തീർക്കും അല്ലെ. ഭഗവാൻ അതുപോലെ ഭൂമിദേവിയെ നല്ല സേഫായിട്ട് അതേ സ്ഥലത്ത് കൊണ്ടുവച്ചതിന് ശേഷം ഈ ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട് പുറപ്പെടുകയുണ്ടായി. അങ്ങനെ ഹിരണ്യാക്ഷനെ കുറെ കളിപ്പിച്ചിട്ട് ഭഗവാന് വേണ്ടിക്കല് ഒരു അടി കൊണ്ട് തന്നെ ആ ഹിരണ്യാക്ഷനെ ഇല്ലാതാക്കാം. എന്നാല് കുറെ സമയം കളിപ്പിച്ച് എന്താണ് പൂച്ചയൊക്കെ എലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാല് കുറെ സമയം കളിപ്പിച്ചിട്ടാണ് അതിനെ കുറെ സമയം കളിപ്പിക്കല. ഒരു കടിക്ക് തന്നെ ഉള്ളൂ, എലിയെ ഒറ്റക്കടിക്ക് ആ പൂച്ചക്ക് അകത്താക്കാം. എന്നാല് അതിനെ കുറെ സമയം കളിപ്പിച്ചിട്ടാണ് അതിനെ കൊന്നു തിന്നുക അല്ലെ. അപ്പൊ അതുപോലെ ഒരടി കൊണ്ട് തന്നെ ആ ഹിരണ്യാക്ഷനെ ഇല്ലാതാക്കാം. എന്നാലും ഭഗവാൻ കുറെ സമയം ആ ഹിരണ്യാക്ഷനെ കളിപ്പിക്കുകയുണ്ടായി. എന്താണ് ഭഗവാൻ തന്നെ തോറ്റു കൊടുക്കുന്ന പോലെയൊക്കെ ഉണ്ടായി. അപ്പൊ ഹിരണ്യാക്ഷൻ വിചാരിച്ചു ഞാൻ ജയിച്ചെന്ന് വിചാരിച്ചു. അങ്ങനെ കുറെ സമയം ഹിരണ്യാക്ഷനുമായിട്ട് യുദ്ധം ചെയ്തിട്ടാണ് ആ ഹിരണ്യാക്ഷനെ വധിക്കുകയുണ്ടായത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ആ ജയദേവ ഗോസ്വാമിയുടെ ദശാവതാര കീർത്തനത്തിൽ പറയുന്നുണ്ട്. ശൂകര രൂപനായിട്ട്, അതപ്പോ വരാഹദേവിനെയാണ് ശൂകര രൂപ എന്ന് പറയുന്നത്. വസതി ദശന ശിഖരേ ധരണി തവ ലഗ്ന ശശിനി കളേവ നിമഗ്ന കേശവധൃത ശൂകര രൂപ ജയ ജഗദീശ ഹരേ
ജയ ജഗദീശ ഹരി. അപ്പൊ കേശവനാണ് ശൂകര രൂപമായിട്ട് വന്നത്. ശൂകരൻ എന്ന് പറയുന്നത് വരാഹ ദേവനായിട്ട് വന്നിട്ടുള്ളത്, പന്നിയുടെ രൂപത്തില് അവതരിച്ചിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പോ ആ ലീലയില് ഭൂമിദേവിയിൽ നിന്നും ഭൗമാസുരൻ എന്നൊരു പുത്രൻ ജനിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ ആ ഹിരണ്യാക്ഷനെ വധിച്ചതിന്റെ പകരം വീട്ടാനായിട്ടാണ് പിന്നീട് ഹിരണ്യകശിപു അതികഠിനമായിട്ടുള്ള തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം പിന്നീട് അതിനെ കുറിച്ചിട്ട് അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് നരസിംഹ ഭഗവാനായിട്ട് അവതരിക്കുന്നത് അല്ലെ. അപ്പോ ആ ഹിരണ്യാക്ഷൻ അത്രയും എന്താണ് ആ ഭൂമിദേവിയെ തന്നെ എടുത്തു കൊണ്ടുപോയിട്ട് ചളിയുടെ അടിയിൽ കൊണ്ടുപോയി വെക്കുകയുണ്ടായി അല്ലെ, അത്രയും ചളിയിൽ. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെയുള്ള രൂപം എടുക്കേണ്ടി വന്നല്ലേ. ഭഗവാൻ ഏത് തരത്തിലുള്ള രൂപം എടുക്കാം അല്ലെ. അതുകൊണ്ട് ഇവിടെ പറയുന്നു സർവശക്തനായ പരമദിവ്യത്വ പുരുഷൻ ഈ അത്തരം അശുദ്ധ സ്ഥലത്ത് ഭൂമിയെ ഒളിപ്പിച്ച അസുരന്മാർക്ക് കാട്ടിക്കൊടുത്ത എന്താണ്, ഭഗവാനും അങ്ങനത്തെ രൂപം എടുത്തു. അത്രയും അശുദ്ധമായിട്ടുള്ള ചെളിയിൽ കൊണ്ടുപോയിട്ട് വെച്ചതുകൊണ്ട് ഭഗവാനും അതിനനുസരിച്ചുള്ള രൂപം എടുത്തു. എന്താണ് ആ പന്നിയുടെ തരത്തിലുള്ള രൂപത്തിൽ വരാഹമൂർത്തിയായിട്ട് ചെന്നിട്ട് ആ ഭൂമിയെ വീണ്ടെടുക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാനാണ് എന്താണ് ഭഗവാന് സാധിക്കാത്തതായിട്ട് യാതൊന്നുമില്ല അല്ലെ. ഭഗവാൻ എന്നാല് ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞില്ലേ, ജയനും വിജയനും എന്താണ് ആ ദ്വാരപാലകന്മാരാണ് അല്ലെ. അവരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ ഇവിടെ ശത്രുക്കളായിട്ട് വരണ്ടെങ്കിലും അതിനും ഒരു യോഗ്യത വേണം അല്ലെ. അപ്പൊ ഭക്തന്മാരായിട്ട് വരണ്ടെങ്കിലോ അവരുടെ കാര്യം പറയണ്ടോ അല്ലെ. ഭഗവാന്റെ ശത്രുവാണെങ്കിൽ തന്നെ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും അതിന് യോഗ്യരായവരെ ഇവിടേക്ക് കൊണ്ടുവരുന്ന അല്ലെ ഭഗവാന്റെ. അങ്ങനെ ഹിരണ്യാക്ഷന് ഹിരണ്യകശിപുമായി അല്ലെ, പിന്നീട് രാവണനും കുംഭകർണനുമായി ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ലീലയിൽ അല്ലെ. പിന്നീട് ദ്വാപരയുഗത്തില് വീണ്ടും ശിശുപാലനും ദണ്ഡവക്ത്രനുമായിട്ടും അവർ വരികയുണ്ടായി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നാരദ മുനിയുടെ ഒക്കെ അവതാരത്തെ കുറിച്ചാണ്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ.